മൂവിയുടെ ആരംഭത്തിൽ തുമ്പ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. അതനുസരിച്ച് പോലീസ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് പോകുന്നു. ഇവിടെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ മുഹമ്മദിന്റെ മകളായ സാറയെ ഒരാൾ റേപ്പ് ചെയ്തു. ഈ സാറയ്ക്ക് കണ്ണ് കാണാൻ കഴിയില്ല, അതുകൊണ്ട് ആരാണ് ഈ ക്രൈം ചെയ്തതെന്ന് അറിയാനും കഴിയുന്നില്ല. സംഭവം നടക്കുന്ന ടൈമിൽ ആരും വീട്ടിലുണ്ടായിരുന്നില്ല. സാറയുടെ പേരൻസ് ഒരു മാരേജ് ഫംഗ്ഷന് പോയതായിരുന്നു. വീട്ടിലൊരു ജോലിക്കാരിയുണ്ട്, അവരാണെങ്കിൽ മുഹമ്മദ് പറഞ്ഞത് പ്രകാരം ബാങ്കിൽ പോയിരുന്നു. അങ്ങനെ സാറയുടെ മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞ് ഇതിന്റെ റിസൾട്ട് നാളെ കിട്ടുമെന്ന് ഡോക്ടർ പറയുന്നു. അതിനുശേഷം സാറയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നു. ഈ സ്റ്റേറ്റ്മെന്റിൽ സാറ പറയുന്നത്, സംഭവം നടക്കുന്ന ടൈമിൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ കുളി കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ ആരോ അവിടെ ഉള്ളതായി എനിക്ക് തോന്നി. ഞാൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നെ പിടിച്ചു വലിച്ചിട്ട് ക്രൂരമായി ഉപദ്രവിച്ചു. സാറ് നടന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി പറയുന്നു. ആ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത്, അടുത്ത ദിവസം രാവിലെ മുഹമ്മദ് വിളിച്ചത് പ്രകാരം പോലീസ് ഓഫീസർ അവരുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഓഫീസർ കാര്യം തിരക്കിയപ്പോൾ മുഹമ്മദ് റൂമിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി ഒരു സാധനം കാണിച്ചു കൊടുത്തു. അത് കണ്ട് ഓഫീസർ ഷോക്കായി. അതെന്താണെന്ന് വെച്ചാൽ, സാറെ റേപ്പ് ചെയ്ത ആ പയ്യന്റെ രൂപത്തിലുള്ള ഒരു ശില്പം അവിടെ ഇരിക്കുന്നു. ഇത് ആര് ചെയ്തതാണെന്ന് ഓഫീസർ ചോദിച്ചപ്പോൾ മുഹമ്മദ് പറയുന്നു, എന്റെ മകളാണ്, അവൾക്ക് 12 വയസ്സ് വരെ കണ്ണു കാണാമായിരുന്നു. ഒരു ആക്സിഡന്റിലാണ് അവളുടെ കാഴ്ചശക്തി പോയത്. അപ്പോൾ ഇതിനു മുമ്പ് അവൾ എന്റെ കൂടെ ഇരുന്ന്, അതായത് ഈ മുഹമ്മദിന് ശില്പകലയിൽ വളരെ ടാലന്റഡ് ആയ വ്യക്തിയാണ്. അപ്പോൾ മുഹമ്മദിന്റെ കൂടെ ഇരുന്ന് സാറ് ഇതൊക്കെ പഠിച്ചെടുത്തിരുന്നു. അവളുടെ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു വസ്തുവിൽ തൊട്ട് നോക്കിയാണ് ആ വസ്തുവിന്റെ ശില്പം ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ പ്രതിയുടെ ഫേസിൽ സാറ് തൊട്ട് നോക്കിയത് മൂലമാണ് സാറയ്ക്ക് ഈ ശില്പം ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് സാർ ഓഫീസറിനോട് പറയുന്നു. ഇത് കഴിഞ്ഞ് ഓഫീസർ ഈ ശില്പത്തിൽ കാണുന്ന പയ്യനെ അറിയാമോ എന്ന് മുഹമ്മദിനോട് ചോദിക്കുമ്പോൾ മുഹമ്മദ് പറയുന്നു, അടുത്ത വീട്ടിലെ അഡ്രസ്സ് തിരക്കി ഒരു പയ്യൻ ഇവിടെ വന്നിരുന്നു, അവനാണ് ഈ ക്രൂരതയ്ക്ക് പിന്നിൽ. അപ്പോൾ ആ പയ്യൻ ആരാണെന്ന് കാണിക്കുന്നു. അവന്റെ പേര് മൈക്കിൾ. ഈ മൈക്കിളിന്റെ അച്ഛനാണെങ്കിൽ വലിയ ബിസിനസ്മാൻ ആണ്. കൂടാതെ അവരിപ്പോൾ ഫാമിലിയുടെ മുംബൈ സെറ്റിൽഡ് ആണ്. മൈക്കിളിന്റെ കല്യാണം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ മൈക്കിളിന്റെ ഫ്രണ്ട് ഈ മുഹമ്മദിന്റെ വീടിന്റെ അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിനെ കല്യാണം വിളിക്കാനായിരുന്നു അവൻ ആ നാട്ടിൽ വന്നത്. താമസിക്കാതെ പോലീസ് മൈക്കിളിനെ എയർപോർട്ടിൽ വെച്ച് പിടികൂടി. എന്നിട്ട് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് കുറച്ചുപേരെ നിരത്തി നിർത്തിയായിട്ട് സാറയോട് ആ പയ്യനെ തിരിച്ചറിയാൻ പറയുന്നു. സാറെ അങ്ങനെ ഫേസിൽ തൊട്ട് നോക്കി കറക്റ്റ് മൈക്കിളിനെ തന്നെ കണ്ടെത്തി. തന്നോട് ഈ ക്രൂരത ചെയ്തത് സാർ ആ ടൈമിൽ അവനിട്ട് ഒരടിയും കൊടുത്തു. ഈ സീൻ അവിടെ കേട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് മൈക്കിളിന്റെ ഫാദറും മദറും മൈക്കിളിന്റെ അറസ്റ്റിനെ തുടർന്ന് അവനെ കാണാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. അച്ഛനാണെങ്കിൽ വളരെ ദേഷ്യപ്പെട്ട് മൈക്കിളിനോട് പറയുന്നു, നീ എന്താടാ കാണിച്ചു വെച്ചിരിക്കുന്നത്? പുറം ലോകം ഇറങ്ങി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? എന്തായാലും നീ അവിടെ തന്നെ കിടക്ക്, എന്നാലേ പഠിക്കൂ. ഇത് പറഞ്ഞ അച്ഛൻ അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ മൈക്കിളിന്റെ അമ്മ പറയുന്നു, അവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അവന്റെ കല്യാണമല്ലേ, അത് നടക്കണം. ഇതേ തുടർന്ന് അച്ഛൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ലോയറായ രാജശേഖരനെ വിളിച്ചു വരുത്തുന്നു. രാജശേഖരന്റെ കൂടെ അദ്ദേഹത്തിന്റെ മകളായ പൂർണിമയും ഉണ്ട്. പൂർണിമ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ലോയറായി പ്രാക്ടീസ് ചെയ്യുന്നു. ഈ രാജശേഖരൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പായി തന്നെ സാറയുടെ ഫാമിലിയെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിരുന്നു. അതായത് സാറയുടെ ബയോളജിക്കൽ ഫാദർ മുഹമ്മദ് അല്ല, മുഹമ്മദ് അവളുടെ സെക്കൻഡ് ഫാദർ ആണെന്നും ഈ മുഹമ്മദിന്റെ സെക്കൻഡ് മാരേജ് ആയിരുന്നു ഇത്. ആദ്യത്തെ കെട്ടിൽ അദ്ദേഹത്തിന് 2 ആൺമക്കളുണ്ട്. ഈ ആൺമക്കളാണെങ്കിൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് പണം നൽകി ഈ കേസ് കോടതിയിലെത്താതെ ഒതുക്കി തീർത്താൽ നമുക്കും അവർക്കും അതാണ് നല്ലതെന്ന് രാജശേഖരൻ മൈക്കിളിന്റെ അച്ഛനോട് പറയുന്നു. അപ്പോൾ അത് പ്രകാരം മുഹമ്മദിന്റെ 2 ആൺമക്കളെയും അവിടേക്ക് വിളിച്ചു വരുത്തി പണം ഓഫർ ചെയ്ത് കേസ് പിൻവലിക്കണമെന്ന് രാജശേഖരൻ അവരോട് ആവശ്യപ്പെടുന്നു. അവർ അതിനെ സമ്മതിച്ചിട്ട് നേരെ പോയി മുഹമ്മദിനെ കണ്ടിട്ട് കാര്യം പറയുന്നു. അതായത് ഈ കേസുമായി മുന്നോട്ട് പോയാൽ കോടതി കയറി ഇറങ്ങേണ്ടി വരും, അതിലപ്പുറം നാണക്കേടും. അതുകൊണ്ട് അവർ നൽകുന്ന പണം വാങ്ങി നമുക്ക് ഈ കേസ് പിൻവലിക്കാമെന്ന് ആൺമക്കൾ പറയുമ്പോൾ മുഹമ്മദ് അവരോട് ദേഷ്യപ്പെട്ട് പറയുന്നു, നിങ്ങൾക്കെങ്ങനെ ഇത്ര തരം താഴ്ന്ന് ചിന്തിക്കാൻ കഴിയുന്നു? എന്ത് വന്നാലും വേണ്ടിയില്ല, ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകുമെന്ന് മുഹമ്മദ് ഉറപ്പിച്ച് പറഞ്ഞിട്ട് മക്കളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ആ മക്കൾ വീടിന് പുറത്ത് വന്നിട്ട് രാജശേഖരനെ വിളിച്ച് നടന്ന കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ രാജശേഖരൻ പറയുന്നു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, മീഡിയക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് നാണക്കേടാവുന്ന രീതിയിൽ വാർത്ത കൊടുക്കുക. അപമാനം സഹിക്കവയ്യാതെ അവർ കേസിൽ നിന്നും പിന്തിരിയുമെന്ന് രാജശേഖരൻ കണക്കുകൂട്ടുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് കോടതി മുറിയാണ്. ഈ കേസ് കോടതി മുറിയിൽ വാദത്തിനെത്തിയിരിക്കുന്നു. മൈക്കിളിനു വേണ്ടി വാദിക്കാനെത്തുന്നത് രാജശേഖരനാണ്. അപ്പോൾ രാജശേഖരൻ വാദിക്കുന്നത്, പണക്കാരനായ എന്റെ കക്ഷിയുടെ തലയിൽ ഇങ്ങനെ ഒരു കുറ്റം ആരോപിച്ചിട്ട് അതിലൂടെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനാണ് അവരുടെ പ്ലാൻ. എന്റെ കക്ഷി ഇന്നസെന്റ് ആണെന്ന് രാജശേഖരൻ വാദിക്കുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നു, അങ്ങനെയല്ല, ഈ നിൽക്കുന്ന മൈക്കിളാണ് സാറെ റേപ്പ് ചെയ്തത്, സാറ അതിനുള്ള തെളിവും തന്നതാണ്. അത് കേട്ട് രാജശേഖരൻ പറയുന്നു, അവൾക്ക് കണ്ണു കാണാൻ കഴിയില്ല, അപ്പോൾ ഭാഗ്യത്തിനാണ് അവളുണ്ടാക്കിയ പ്രതിമയ്ക്ക് നമ്മുടെ ചായ വരാഞ്ഞത്, അതുകൊണ്ട് ഇതൊരു തെളിവായി കണക്ക് കൂട്ടാൻ കഴിയില്ലെന്ന് രാജശേഖരൻ വാദിക്കുന്നു. അപ്പോൾ പ്രോസിക്യൂട്ടർ പറയുന്നു, സാറയ്ക്ക് 12 വയസ്സിന് ശേഷമാണ് കാഴ്ച നഷ്ടപ്പെട്ടത്, അവൾക്ക് അതിനു മുമ്പേ സ്കൾപ്ചറിൽ കഴിവുണ്ടായിരുന്നു. എന്നാൽ രാജശേഖരൻ പറയുന്നത്, ഇവിടെ ഒരു സാക്ഷിയോ അംഗീകരിക്കാൻ പറ്റിയ ഒരു തെളിവോ ഇല്ല, അതിനാൽ എന്റെ കക്ഷിയെ ജാമ്യത്തിൽ വിടണമെന്ന് രാജശേഖരൻ വാദിക്കുമ്പോൾ പ്രോസിക്യൂട്ടറിന് തിരിച്ചൊന്നും പറയാതെ നിൽക്കുന്നു. പ്രോസിക്യൂട്ടറിന് തന്റെ ഭാഗം ക്ലിയർ ആക്കാത്തത് കൊണ്ട് തന്നെ കോടതി മൈക്കിളിനെ ജാമ്യത്തിൽ വിട്ടു.
സാറയുടെ ഫാദർ വിഷമിച്ച് പ്രോസിക്യൂട്ടറിന്റെ അടുത്ത് വന്ന് അവനെ ജാമ്യത്തിൽ വിട്ടതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ ഈ കഥ ആര് വിശ്വസിക്കാന്? ആരും വിലക്കെടുക്കില്ല. നിങ്ങൾക്ക് ഇനി ഇതിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലീസ് ഓഫീസറിന്റെ അടുത്ത് പോയി ചോദിക്കാനെന്ന് പറഞ്ഞ് പ്രോസിക്യൂട്ടർ അവിടെ നിന്ന് പോകുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് രാജശേഖരന്റെ മുന്നിലിരിക്കുന്ന മൈക്കിളിനെയാണ്. രാജശേഖരനപ്പോൾ നടന്നതെല്ലാം തുറന്നു പറയാൻ മൈക്കിളിനോട് ആവശ്യപ്പെടുമ്പോൾ മൈക്കിൾ നടന്നതെല്ലാം പറയുന്നു. പക്ഷേ അതെന്താണെന്ന് നമ്മളെ കാണിക്കുന്നില്ല. ഇത് കഴിഞ്ഞ് മൈക്കിൾ പറഞ്ഞതെല്ലാം പൂർണ്ണിമയുടെ രാജശേഖരൻ പറയുമ്പോൾ പൂർണ്ണിമ പറയുന്നു അവനെ സ്പോട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലണമായിരുന്നു, ഇവനൊക്കെ ഇനി ജീവിക്കാൻ അർഹതയില്ല. അപ്പോൾ രാജശേഖരൻ പറയുന്നു, നമ്മളെന്ത് ചെയ്യാൻ, നമ്മളുടെ ജോലി ഇതായി പോയില്ലേ, നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിൽ ആ സ്ഥാനത്ത് മറ്റൊരു വക്കീൽ വരും. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മുഹമ്മദിനോട് അവൻ ഈ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ആയ കാര്യം പറയുന്നു. അത് മാത്രമല്ല, പബ്ലിക് പ്രോസിക്യൂട്ടറിനെ പണം കൊടുത്ത് അവരുടെ വരുതിയിലാക്കി, അയാളിൽ നിന്ന് ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ട, അതുകൊണ്ട് മറ്റൊരു സീനിയർ വക്കീലിനെ പോയി കാണാനെന്ന് ഓഫീസർ പറയുന്നു. ഇത് പ്രകാരം മുഹമ്മദ് പല വക്കീലിനെയും പോയി കാണുന്നു. എന്നാൽ അവരെല്ലാവരും പറയുന്നത് ടൈമില്ല, ബിസിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാകുന്നു. അപ്പോൾ ഒരു വക്കീലിന്റെ ഗുമസ്തം പറയുന്നു, നിങ്ങൾ ഇനി ഏത് സീനിയർ വക്കീലിനെ പോയി കണ്ടിട്ടും കാര്യമില്ല, അവരെല്ലാവരെയും രാജശേഖരൻ പണം കൊടുത്ത് ഒതുക്കി. ഇതും കൂടി കേട്ടപ്പോൾ മുഹമ്മദ് വല്ലാതെ ധർമ്മസങ്കടത്തിലാകുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് പോലീസ് ഓഫീസർ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അഹാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. ഇവർക്ക് ഇതിനു മുമ്പേ പരസ്പരം പരിചയമുള്ളവരായിരുന്നു. അപ്പോൾ ഓഫീസർ അഹാനയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട് വിജയ് മോഹൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അവനിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? അഹാന കാര്യം തിരക്കിയപ്പോൾ അതൊരു കേസിനെ കുറിച്ച് സംസാരിക്കാനാണെന്ന് ഓഫീസർ മറുപടി നൽകി. അഹാന അപ്പോൾ, ഇദ്ദേഹം ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഫുൾ ടൈം വെറുതെ വീട്ടിലിരിക്കുന്നു. അങ്ങനെ അഹാന ഓഫീസറിനെയും കൂട്ടി വിജയ് മോഹന്റെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അഹാന കേസിനെ പറ്റി വിജയ് മോഹനോട് പറയുന്നു. അതായത് ഒരു പെൺകുട്ടി റേപ്പിന് ഇരയായില്ലേ, അപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടി വിജയമോഹൻ വാദിക്കണമെന്ന് പറയുമ്പോൾ വിജയമോഹൻ പറയുന്നു, ഞാനിപ്പോൾ ഒരുപാട് നാളായി കോർട്ടിൽ കയറിയിട്ട് ആ ടച്ച് വിട്ടുപോയി, എതിർഭാഗത്ത് വാദിക്കാനായി ആ രാജശേഖരനല്ലേ, അയാളുടെ മുമ്പിൽ വാദിച്ച് ജയിക്കാൻ എന്നാൽ കഴിയില്ല. ഇത് കേട്ട അഹാന വിജയമോഹനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. സാർ മനസ്സ് വെച്ചാൽ ഉറപ്പായും കഴിയും, അതുകൂടാതെ ആ പഴയ റിവെഞ്ച് കൂടി ബാക്കി കിടക്കുകയല്ലേ. അപ്പോൾ വിജയമോഹൻ പറയുന്നു, ഞാൻ അതപ്പോഴേ മറന്നു കളഞ്ഞതാ. ഈ വിജയമോഹനും രാജശേഖരനും ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് വിജയമോഹൻ രാജശേഖരന്റെ അസിസ്റ്റന്റ് ലോയറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുമല്ല, വിജയമോഹൻ ആദ്യ ടൈമിലെ വളരെ സ്മാർട്ട് ആയിരുന്നു. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നായിരുന്നു അവൻ ഗ്രഹിച്ചിരുന്നത്. ആ ടൈമിലായിരുന്നു രാജശേഖരന്റെ മകളായ പൂർണ്ണിമയെ ലോയറായി പ്രാക്ടീസ് ആരംഭിക്കുന്നത്. താമസിക്കാതെ വിജയമോഹനും പൂർണ്ണിമയും തമ്മിൽ ഇഷ്ടത്തിലായി. ഇതങ്ങോട്ട് രാജശേഖരന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജശേഖരൻ വിജയമോഹനിട്ട് ഒരു പണി കൊടുത്തു. അതായത് കോർട്ടിൽ എൽഡി ക്ലർക്കായി വർക്ക് ചെയ്തിരുന്ന അഹാനയുടെ കയ്യിൽ നിന്ന് ഒരു ഡോക്യുമെന്റ് വിജയമോഹൻ വാങ്ങിച്ചിരുന്നു. പക്ഷേ ആ ഡോക്യുമെന്റ് രാജശേഖരൻ കൈക്കലാക്കിയത് കൊണ്ട് വിജയമോഹന് തിരികെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതോടെ വിജയമോഹന്റെയും അഹാനയുടെയും ജോലി തെറിച്ചു. താമസിക്കാതെ രാജശേഖരൻ ഒരു സുപ്രീംകോർട്ട് ലോയറുമായി പൂർണ്ണിമയുടെ വിവാഹം നടത്തി ഡൽഹി സെറ്റിൽഡായി. ഇതിനുശേഷം വിജയമോഹൻ ഒരു കേസും വാദിക്കാൻ കോർട്ടിൽ പോയിട്ടില്ല. എന്നാൽ പല സീനിയർ വക്കീലന്മാർക്കും നിയമപരമായി അഡ്വൈസ് നൽകാറുണ്ട്. അപ്പോൾ തന്നെ കൊണ്ട് വാദിക്കാൻ കഴിയില്ലെന്ന് വിജയമോഹൻ പറയുമ്പോൾ ഞങ്ങളുടെ കൂടെ ഒരിടം വരെ വരാമോ എന്ന് അഹാന ചോദിക്കുന്നു. അത് പ്രകാരം അഹാനയും ഓഫീസറും വിജയമോഹനെയും കൂട്ടി സാറയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് മോളുടെ കേസ് വാദിക്കാൻ വന്ന വക്കീലാണെന്ന് മുഹമ്മദ് സാറയോട് പറയുമ്പോൾ വിജയമോഹൻ ഷോക്കായി നിൽക്കുന്നു. കാരണം അവൻ കേസ് വാദിക്കില്ലെന്ന് ഉറച്ചു നിൽക്കുമല്ലേ. അതിനുശേഷം വിജയമോഹനും സാറേയും തനിച്ച് സംസാരിക്കട്ടെ എന്ന് കരുതി ബാക്കിയുള്ളവർ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ സാറ വിജയമോഹനോട് താങ്ക്സ് പറയുകയാണ്, കാരണം ഈ കേസ് വാദിക്കാൻ ഒരു വക്കീലും തയ്യാറാവുന്നില്ല. നിങ്ങൾ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ കേസ് ജയിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടെന്ന് സാറ പറയുമ്പോൾ വിജയമോഹൻ പറയുന്നു, ഞാൻ ഒരുപാട് വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തിട്ട്, അതുകൊണ്ട് ഞാൻ ഈ കേസ് വാദിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ല, എന്നെ കൊണ്ട് ഇതിന് സാധിക്കില്ലെന്ന് വിജയമോഹൻ പറയുമ്പോൾ സാറ പറയുന്നു, എനിക്ക് മനസ്സിലാകുന്നുണ്ട്, കുഴപ്പമില്ല, എന്റെ കേസ് വാദിക്കാൻ ഒരാളെങ്കിലും വരും. ഞാൻ ഫിസിക്കലി ബ്ലൈൻഡ് ആണെന്നേ ഉള്ളൂ, മെന്റലി എനിക്കിപ്പോഴും കാണാൻ കഴിയുമെന്ന് സാറ വിഷമത്തോടെ പറയുമ്പോൾ വിജയമോഹൻ ഒന്നും പറയാതെ അവിടെ നിന്നും പോകുന്നു. പോകുന്ന വഴി വിജയമോഹൻ പറയുന്നത്, ഞാൻ തോറ്റാലും കുഴപ്പമില്ല, പക്ഷേ ആ കുട്ടി തോൽക്കാൻ പാടില്ല. അതെ സാറിനെ കൊണ്ട് വാദിക്കാൻ കഴിയും, ആ വിശ്വാസത്തിലാണ് സാറിന്റെ അടുത്ത് ഞങ്ങൾ വന്നത്. സോ ചിന്തിച്ചിട്ട് തീരുമാനമെടുത്താൽ മതിയെന്ന് അഹാന അപ്പോൾ വിജയമോഹനോട് പറയുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് വിജയമോഹൻ വീട്ടിലിരിക്കുമ്പോൾ രാജശേഖരൻ മീഡിയയോട് സംസാരിക്കുന്ന ഒരു ന്യൂസ് കാണുന്നു. അവിടെ രാജശേഖരൻ പറയുന്നത്, ഈ കേസ് ഉറപ്പായും ജയിക്കാൻ കഴിയും, കാരണം അവർക്ക് പണം തട്ടാനുള്ള ഒരു ഡ്രാമ കളിക്കുകയാണ്. സോ എന്റെ ക്ലയന്റ് ഇന്നസെന്റ് ആണെന്ന് ഞാൻ ഉറപ്പായും തെളിയിക്കും. ഇത് കേട്ടപ്പോൾ വിജയമോഹന് ദേഷ്യം വന്നു. കാരണം ആ കുട്ടി നീതിക്ക് വേണ്ടി പോരാടുന്നു. എന്നാൽ പ്രതിഭാഗം വക്കീൽ പറയുന്നത്, പണത്തിന് വേണ്ടി അവൾ ഡ്രാമ കളിക്കുകയാണ്. താമസിക്കാതെ വിജയമോഹൻ ഈ കേസിനെ പറ്റി പഠിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഓഫീസറിനെ വിളിച്ച് വല്ല എവിഡൻസും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓഫീസർ പറയുന്നു, ഇല്ല, ഒരു എവിഡൻസും ഇല്ല, ഒരു ദൃക്സാക്ഷിയോ അങ്ങനെ ഒന്നുമില്ല. അവൻ പക്കാ പ്ലാൻ ചെയ്ത് കോണ്ടം യൂസ് ചെയ്താണ് ആ പെൺകുട്ടിയെ ട്രേപ്പ് ചെയ്ത്. ആകെയുള്ള തുമ്പെന്ന് വെച്ചാൽ പ്രതി സംഭവം നടക്കുന്ന തലേ ദിവസം അയലത്തെ വീട്ടിൽ താമസിച്ചിരുന്നു, അതിന് സാക്ഷികളുണ്ട്.
ഇത് കഴിഞ്ഞ് വിജയമോഹൻ കേസ് ഫയൽ നോക്കുന്നതിനിടെ മറ്റേ സ്കൾപ്ചറിന്റെ ഫോട്ടോ അടങ്ങിയ മെമ്മറി കാർഡ് കാണാത്തതിനെ തുടർന്ന് പോലീസ് ഓഫീസറിനെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ ഓഫീസർ പറയുന്നു, ഞാൻ ട്രാൻസ്ഫർ ആകുന്നതിന് മുമ്പ് വരെ എല്ലാം അതിലുണ്ടായിരുന്നു. പുതിയ ഇൻസ്പെക്ടർ വന്ന് അവരുടെ ഓർഡർ അനുസരിച്ച് എല്ലാം മാറ്റി കാണും. അത് കഴിഞ്ഞ് വിജയമോഹൻ തന്റെ പഴയ കോട്ട് പൊടി തട്ടി എടുത്ത് അതിടുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് അഹാന അവളുടെ ഒരു ഫ്രണ്ടിനെയും കൂടി വിജയമോഹന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു, ഇവളെ നിങ്ങളുടെ അസിസ്റ്റന്റായി വെക്കാമോ? അപ്പോൾ വിജയമോഹൻ പറയുകയാണ്, ഈ കേസ് എന്താകുമെന്ന് അറിയില്ല, അതിന്റെ കൂടെ ഇതും കൂടി വേണോ? ആടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ അതിന് സമ്മതിക്കുന്നു. ആ ടൈമിൽ കോടതിയിലേക്ക് വന്ന രാജശേഖരനെ കാണിക്കുന്നു. വിജയമോഹനാണ് ഈ കേസ് വാദിക്കുന്നതെന്ന് ആ ടൈമിലാണ് രാജശേഖരൻ അറിയുന്നത്. അങ്ങനെ കോടതി മുറിയിൽ വാദം സ്റ്റാർട്ട് ചെയ്യുകയാണ്. വിജയമോഹൻ ആദ്യം തന്നെ ചോദ്യം ചെയ്യാനായി വിളിക്കുന്നത് സാറയുടെ വീട്ടിലെ ജോലിക്കാരിയായ സീമയാണ്. അവൻ സീമയോട് ചോദിക്കുന്നു, നിങ്ങൾ എത്ര വർഷമായി ആ വീട്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? 5 വർഷമായെന്ന് സീമ ആൻസർ നൽകി. അന്ന് എന്താണ് നടന്നതെന്ന് വിശദമായി വിജയമോഹൻ പറയാൻ ആവശ്യപ്പെടുമ്പോൾ സീമ പറയുന്നു, അന്ന് മുഹമ്മദും വൈഫും ഒരു കല്യാണത്തിന് പോയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മെയിൻ ഡോർ ലോക്ക് ചെയ്തിട്ട് ഒരു ലോണിന്റെ ആവശ്യത്തിനായി ഞാൻ ബാങ്കിൽ പോയായിരുന്നു. ഞാൻ തിരികെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ സാറയാണെങ്കിൽ വല്ലാതെ ഭയന്നിരിക്കുന്നു. ഞാൻ കാര്യം തിരക്കിയപ്പോഴാണ് അവൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതിനുശേഷം ഞാൻ മുഹമ്മദിനെ വിളിക്കാൻ നോക്കിയപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അടുത്ത വീട്ടിലെ ചേച്ചിയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറയുടെ പേരൻസ് വന്നിരുന്നു. പക്ഷെ അതിനു മുമ്പായി തന്നെ പോലീസ് അവിടെ എത്തിയിരുന്നു. അങ്ങനെ അവർ വളരെ ഡീറ്റെയിൽ ആയി നടന്നതെല്ലാം കോടതിയിൽ പറയുന്നു. ഇതിനുശേഷം രാജശേഖരൻ അവരെ വിസ്തരിക്കാനായി വരുന്നു. അതായത് ആ വീടിന്റെ ഡോറിന് എത്ര കീകളുണ്ടെന്ന് രാജശേഖരൻ സീമയോട് ചോദിക്കുമ്പോൾ 2 എണ്ണമുണ്ടെന്ന് സീമ മറുപടി നൽകി. അപ്പോൾ ഒന്ന് നിങ്ങളുടെ കൈവശമുണ്ടായിരുന്നു, മറ്റേ താക്കൾ ആരുടെ കയ്യിലാണെന്ന് രാജശേഖരൻ വീണ്ടും ചോദിക്കുമ്പോൾ അവർ പറയുന്നു, അത് മുഹമ്മദിന്റെ കൈവശമാണ്. അപ്പോൾ നിങ്ങളെ കൂടാതെ ആ വീട്ടിൽ കയറാൻ പറ്റിയ മറ്റൊരാൾ മുഹമ്മദാണെന്ന് രാജശേഖരൻ പറയുമ്പോൾ സീമ അതിന് യെസ് എന്ന് മൂളി. ഞാൻ ഇനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ പറയേണ്ടത് ആണ് അല്ലെങ്കിൽ അല്ല, കൃത്യമായി എനിക്ക് ഉത്തരം നൽകണമെന്ന് പറഞ്ഞ് രാജശേഖരൻ സീമയെ വിരട്ടുന്നു. ഇത് കേട്ട് വിജയമോഹൻ പറയുന്നു, നിങ്ങൾ അവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാജശേഖരൻ പറയുന്നു, ഇത് നിങ്ങളുടെ വീടോ സ്കൂളോ ഒന്നുമല്ല, കോടതി മുറിയാണ്. കോടതി സത്യമാണ് തെളിയേണ്ടത്. ഇത് കേട്ട് ജഡ്ജി ഒബ്ജക്ഷൻ ഓവർ റൂൾ എന്ന് പറഞ്ഞതോടെ വിജയമോഹൻ അവിടെ ഇരുന്നു. വീണ്ടും രാജശേഖരന്റെ ക്വസ്റ്റ്യൻ ചെയ്യലിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നു. അതായത് ഫ്രണ്ട് ഡോർ മാത്രമേ സീമ ലോക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്ക് ഡോർ സാറയുടെ നിർദ്ദേശപ്രകാരം ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കാര്യം മുഹമ്മദിനെ അറിയാമായിരുന്നു എന്ന് സീമയോട് ചോദിക്കുമ്പോൾ അവർ അതിനെ എന്ന് വെക്കുന്നു. അതിനുശേഷം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾ ബാങ്കിൽ പോയ കാര്യം മുഹമ്മദിന് അറിയാമായിരുന്നു, അപ്പോൾ നിങ്ങളില്ലാത്ത ടൈമിൽ മുഹമ്മദ് വീടിനുള്ളിൽ കയറിയാൽ നിങ്ങൾ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് അറിയില്ലെന്ന് സീമ മറുപടി നൽകി. അപ്പോൾ രാജശേഖരൻ മുഹമ്മദിന് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് കഴിഞ്ഞ് വിജയമോഹൻ എഴുന്നേറ്റ് സാറയുടെ അമ്മയെ വിസ്തരിക്കണം, അതിനു മുമ്പ് കോടതി മുറിയിലുള്ള എല്ലാവരും പുറത്തു പോകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ജഡ്ജി അതിന് സമ്മതിക്കുന്നു. അങ്ങനെ വിജയമോഹൻ അമ്മയോട് ചോദിക്കുന്നു, ആ പയ്യനെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഉണ്ടെന്ന് അമ്മ ആൻസർ നൽകുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. അതായത് ഈ കൃത്യം നടക്കുന്നതിന്റെ തലേ ദിവസം പ്രതി സാറയുടെ വീട്ടിലേക്ക് ഒരു അഡ്രസ് തിരക്കി വന്നിരുന്നു. ആ ടൈമിൽ സാറ പേരൻസിനോട് പറയുന്നു, നാളെ ഞാൻ കല്യാണത്തിന് വരുന്നില്ല, വീട്ടിലിരിക്കുവാണെന്ന് പറയുന്നു. അപ്പോൾ സീമ പറയുന്നു, ഞാനിവിടെ കാണില്ല, ബാങ്കിൽ പോകണമെന്ന്. അപ്പോൾ അവിടേക്ക് വന്ന പ്രതി ഇതെല്ലാം കേട്ടിരിക്കാമെന്ന് ഉറപ്പാണെന്ന് അമ്മ പറയുന്നു. അങ്ങനെ അമ്മ ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞതിനു ശേഷം അവരെ വിസ്തരിക്കാനായി രാജശേഖരൻ വരുന്നു. എന്നിട്ട് അമ്മയെ വളരെ മോശം സ്ത്രീയാണെന്നുള്ള രീതിയിലാണ് രാജശേഖരൻ അവിടെ ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് ആദ്യത്തെ ഭർത്താവിന്റെ മരണശേഷം കുടുംബമായി കഴിഞ്ഞിരുന്ന മുഹമ്മദിനെ വലയിലാക്കി അദ്ദേഹത്തിനെ വിവാഹം ചെയ്തു. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കേട്ട് വിജയമോഹൻ ആ ടൈമിൽ ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചെയ്യലിൽ തടയാൻ ശ്രമിച്ചെങ്കിലും രാജശേഖരൻ പറയുന്നത്, ഞാൻ പറഞ്ഞത് കള്ളമല്ല, എല്ലാം സത്യമാണ്, ഇവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജഡ്ജി അപ്പോൾ ഒബ്ജക്ഷൻ ഓവർ റൂൾ എന്ന് പറഞ്ഞത് കൊണ്ട് വിജയമോഹൻ അവിടെ സൈലന്റ് ആകുന്നു. രാജശേഖരൻ വീണ്ടും അവരെ വിസ്തരിക്കുന്നു, മുഹമ്മദിന്റെ പണം കണ്ട് അദ്ദേഹത്തെ വളച്ചെടുത്ത നിങ്ങൾ നിങ്ങളുടെ മകളെ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ നോക്കിയതല്ലേ? ഇത് കേട്ട അമ്മ കരങ്ങിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായി വിസ്തരിക്കുന്നത് മുഹമ്മദിനെയാണ്. മുഹമ്മദിനോട് രാജശേഖരൻ ചോദിക്കുന്നത്, ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് എത്ര നാളായിട്ട് അറിയാം? മുഹമ്മദ് പറയുന്നു, ഞാൻ അവളുടെ പിതാവാണെന്ന് ആൻസർ നൽകിയപ്പോൾ രാജശേഖരൻ ചോദിക്കുന്നു, എത്രാമത്തെ പിതാവാണ്? വിജയമോഹൻ ആ ടൈമിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെതിരെ ചോദ്യം ചെയ്യുമ്പോൾ രാജശേഖരൻ പറയുന്നത്, ഇവിടെ ഇമോഷൻസിന് സ്ഥാനമില്ല, ഫാക്റ്റാണ് വേണ്ടത്, അതാണ് ഞാൻ ചോദിച്ചറിയുന്നത്. എന്നിട്ട് രാജശേഖരൻ വീണ്ടും മുഹമ്മദിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മനഃപൂർവ്വം സീമയെ ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരില്ലാത്ത തക്കം നോക്കി ബാക്ക് ഡോർ വഴി അല്ലെങ്കിൽ താക്കൾ തുറന്ന് ഫ്രണ്ട് ഡോർ വഴി വീട്ടിനുള്ളിൽ കയറി? ഇത് കേട്ട് വളരെ ഇമോഷണലായ മുഹമ്മദ് പറയുന്നു, ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതിനുശേഷം ഇതിന്റെ വാദം വിസ്തരിക്കാനായി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിജയമോഹൻ സാറെ കണ്ടിട്ട് പറയുന്നു, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക,
ഈ ക്രൈം ചെയ്തിരിക്കുന്നത് മുഹമ്മദ് ആണെന്ന് വരുത്തി തീർക്കാനാണ് പ്രതിഭാഗം വക്കീൽ ശ്രമിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഇനി അതല്ല, ക്വസ്റ്റ്യൻ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് പറയണം. കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ എനിക്ക് സിഗ്നൽ തന്നാൽ മതി, ഞാൻ ഒബ്ജക്ഷൻ പറഞ്ഞിട്ടാണെങ്കിലും നിനക്ക് ആലോചിക്കാനുള്ള കുറച്ച് ടൈം ഉണ്ടാക്കി തരാം. അങ്ങനെ സാറ അടുത്ത ദിവസം കോർട്ടിലേക്ക് വരുന്നു. അപ്പോൾ വിജയമോഹൻ സാറയോട് അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ സാറ പറയുന്നു, അന്ന് അച്ഛനും അമ്മയും കല്യാണത്തിന് പോയായിരുന്നു, ജോലിക്കാരി ബാങ്കിൽ പോയി. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വരുമ്പോൾ ആരോ അവിടെ ഉള്ളതായി എനിക്ക് തോന്നി. ഞാൻ ആരാണെന്ന് ചോദിച്ച ടൈമിൽ അയാൾ എന്നെ പിടിച്ചു വലിച്ചു ഉപദ്രവിച്ചു. ഞാൻ അണ്ണാക്ക് വെക്കാൻ ശ്രമിച്ചപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയാൽ കൊന്നു കളയുമെന്ന് അയാൾ ഭീഷണി മുറുക്കിയത് കൊണ്ട് ഭയന്ന ഞാൻ പിന്നെ ശബ്ദമുണ്ടാക്കിയില്ല. സാറ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പ്രതിഭാഗം വക്കീൽ വിസ്തരിക്കാനായി വരുന്നു. നിങ്ങളുടെ 12 വയസ്സായപ്പോൾ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് ശില്പം ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പോൾ സാറ പറയുന്നു, അത് അച്ഛൻ എനിക്ക് അതിനുള്ള ട്രെയിനിങ് തന്നിരുന്നു. അതായത് ഒരു സാധനത്തെ തൊട്ട് നോക്കിയിട്ട് അതിന് ഏകദേശ രൂപം മനസ്സിലാക്കി ശില്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ രാജശേഖരൻ വീണ്ടും ചോദിക്കുന്നു, അപ്പോൾ അച്ഛൻ നിങ്ങളെ തൊട്ട് തലോടിയൊക്കെയാണ് പഠിപ്പിച്ചു തന്നതല്ലേ? ആ ടൈം വിജയമോഹൻ എഴുന്നേറ്റിട്ട് പറയുന്നു, സാറ റേപ്പിനിരയായ പെൺകുട്ടിയാണ്, ആ അവളുടെ നേരെ ഇമ്മാതിരി ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുതെന്ന് കോടതിയുടെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ജഡ്ജും രാജശേഖരനെ വിലക്കുന്നു. അപ്പോൾ രാജശേഖരൻ പറയുന്നത്, ഞാൻ അവളെ മോശമായി ചിത്രീകരിക്കാനല്ല നോക്കുന്നത്, മറിച്ച് എന്താണ് സത്യത്തെ സംഭവിച്ചതെന്നറിയാനാണ്. എന്നിട്ട് വീണ്ടും അവൻ സാറയോട് ചോദിക്കുന്നു, അന്ന് ബാക്ക് ഡോർ തുറന്നിട്ട കാര്യം അച്ഛൻ അറിയായിരുന്നു? ഇതിന് മറുപടിയായി സാറ പറയുന്നത്, അച്ഛന് മാത്രമല്ല അമ്മയ്ക്കും സീമാന്തിക്കും എല്ലാവർക്കും അറിയായിരുന്നു. വിജയമോഹൻ പറഞ്ഞത് പ്രകാരം രാജശേഖരന്റെ ഓരോ ചോദ്യങ്ങൾ സാറ വളരെ ആലോചിച്ചിട്ടാണ് മറുപടി നൽകുന്നത്. അപ്പോഴുണ്ട് രാജശേഖരന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ, റേപ്പിനിരയായ ആ ടൈമിൽ സിറ്റുവേഷൻ അത്ര നല്ലതല്ലാന്നിട്ടും നീ എങ്ങനെ പ്രതിയുടെ ഫേസ് തൊട്ട് നോക്കി അയാളുടെ രൂപം മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു? അതിനാൽ ബഹളം വെച്ച കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. എന്നാൽ എനിക്ക് നീതി കിട്ടാനായി, പ്രതി ആരാണെന്ന് കണ്ടെത്താനായി അപ്പോൾ തോന്നിയ ബുദ്ധിക്ക് ഞാൻ അയാളുടെ മുഖത്ത് തൊട്ട് നോക്കിയെന്ന് സാറ് മറുപടി നൽകി. അപ്പോൾ രാജശേഖരന് അനുകൂലമായി സാറയുടെ വായിൽ നിന്ന് ഒരു തൊമ്പും കിട്ടാതെ വരുമ്പോൾ രാജശേഖരൻ പറയുന്നു, സാധാരണ റേപ്പിനിരയായ പെൺകുട്ടികൾ കാണുന്ന രീതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മനോഭാവമാണ് ഇവളെ കാണുന്നത്. അപ്പോൾ അന്ന് റേപ്പ് ചെയ്യപ്പെട്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ടെന്ന് രാജശേഖരൻ പറയുമ്പോൾ വിജയമോഹൻ എഴുന്നേറ്റിട്ട് പറയുന്നു, ഇപ്പോഴും സ്ത്രീകളിൽ പഴയ നൂറ്റാണ്ടിലെ പോലെ അപമാനം സഹിച്ച് വീട്ടിലിരിക്കണമെന്നാണോ വക്കീൽ പറയുന്നത്? കാലം മാറി വക്കീലേ. അങ്ങനെ ആ സീൻ അവിടെ കട്ടായിട്ട് അതിനുശേഷം വിജയമോഹനും കൂട്ടരും കാറിൽ പോകുമ്പോൾ വിജയമോഹനോട് അസിസ്റ്റന്റ് പറയുന്നു, നമുക്ക് സാറെ അനുകൂലിച്ച് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടാം, അപ്പോൾ പബ്ലിക്കിൽ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടും, അത് നമുക്ക് മുന്നോട്ട് ഗുണം ചെയ്യുമെന്ന് പറയുമ്പോൾ വിജയമോഹൻ അതിന് ഓക്കെ പറയുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് കോർട്ടിൽ വന്നിരിക്കുന്ന മൈക്കിളിന്റെ ഫ്രണ്ടിനെ വിസ്തരിക്കുന്നതാണ്. ഇവൻ സാറയെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്, അപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലാണ് വിജയമോഹൻ ഇവനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവനെ വിസ്തരിക്കുമ്പോൾ അവൻ പറയുന്നത്, മൈക്കിൾ അവന്റെ കല്യാണം എന്നെ വിളിക്കാനാണ് ഈ നാട്ടിൽ വന്നത്. അപ്പോൾ മൈക്കിൾ തിരിച്ചുപോയത് എന്നാണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, അതെനിക്ക് കറക്റ്റായി ഓർമ്മയില്ല, 26-നോ അതോ 27-നോ അങ്ങാടാണ്. കറക്റ്റ് 27-നാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ അവന്റെ വാക്കുമാറ്റിൽ കണ്ട് വിജയമോഹൻ ഷോക്കായി. കാരണം ഇവൻ വിജയമോഹനോട് 27 എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ വാക്കുമാറ്റിയത് കണ്ടില്ലേ? ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് മൈക്കിളിന്റെ കൂടെ ഇരുന്ന് വളരെ എൻജോയ് ചെയ്യുന്ന വാക്കുമാറ്റിയ അവന്റെ ഫ്രണ്ടിനെയാണ്. ഇവർ നേരത്തെ കൂടി പ്ലാൻ ചെയ്തതായിരുന്നു കോർട്ടിൽ കണ്ടത്. ആ ടൈമിൽ മൈക്കിളിന്റെ ഫിയാൻസിയുടെ കോൾ വരുന്നു. അപ്പോൾ അവൾ പറയുന്നത്, സോഷ്യൽ മീഡിയ വൈറലായ നിനക്കെതിരെയുള്ള ന്യൂസ് കണ്ടിരുന്നു, അത് കണ്ട് അച്ഛനും അമ്മയും തിരിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് കല്യാണം നടക്കില്ല. മൈക്കിൾ ഈ വൈറലായതൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ട് അവൻ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ അവനെ കൊന്ന് കളയണമെന്നാണ് പബ്ലിക്കിന്റെ അഭിപ്രായം. അപ്പോൾ ഇതിൽ ദേഷ്യം പൂണ്ട മൈക്കിൾ കുറച്ച് ആളുകളെയും കൂട്ടി സാറയുടെ വീട്ടിലേക്ക് വന്നിട്ട് അച്ഛന്റെയും അമ്മയുടെയും വായിക്ക് തപ്പിപ്പിടിച്ചിട്ട് സാറയെ കൊണ്ട് ടച്ച് ചെയ്യിപ്പിക്കുന്നു. തോട്ടപാടെ മൈക്കിൾ ആണെന്ന് മനസ്സിലാക്കിയ സാറ ഭയന്നു പോയി. എന്താ ഭയന്നു പോയോ? ഞാൻ തരുന്ന പണം വാങ്ങി ഉടനെ ഈ കേസ് പിൻവലിക്കണമെന്ന് അവൻ ഭീഷണി മുഴക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഈ കാര്യം അവന്റെ അച്ഛനും വക്കീലും അറിഞ്ഞു. അവനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മൈക്കിൾ പറയുന്നത്, അവർ ഭയന്നിട്ടാണെങ്കിലും കേസിൽ നിന്നും പിന്മാറട്ടെ എന്ന് കരുതിയാണ് ചെയ്തതെന്ന്. ഇത് കേട്ട് രാജശേഖരൻ ഇനി ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ് അവനെ വാൺ ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം രാജശേഖരന് മറ്റൊരു കേസിന് പോകേണ്ടതുള്ളത് കൊണ്ട് രാജശേഖരന് പകരം പൂർണ്ണിമയാണ് കോടതിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ വിജയമോഹൻ പറയുന്നു, പ്രതിയെ ജാമ്യത്തിൽ വിട്ടാൽ ഇരയെ അപായപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്, സോ അവന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് ബാധിക്കുമ്പോൾ പൂർണിമ പറയുന്നു, എന്റെ കക്ഷി കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കിയെന്ന് പറയുന്നതിന് യാതൊരു തെളിവുമില്ല, അപ്പോൾ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ പല അടവും പുറത്തിറക്കുകയാണ്, അതുകൊണ്ട് ഇതുമായി കൂടിക്കലർത്താതെ മറ്റൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറയുമ്പോൾ ജഡ്ജിയും അതിനനുകൂലിക്കുന്നു. അതുകൂടാതെ സാറയ്ക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തുന്നു. ഇത് കഴിഞ്ഞ് വിജയമോഹൻ പോലീസ് ഓഫീസറിനെ വിസ്തരിക്കുന്നു. അപ്പോൾ ഈ കേസിന്റെ ആദ്യം തൊട്ട് നടന്നത് എന്താണെന്ന് വളരെ ഡീറ്റെയിൽ ആയി ഓഫീസർ പറയുന്നു. അതിനുശേഷം പൂർണിമ വന്നിട്ട് ചോദിക്കുന്നു, മുഹമ്മദ് ഒരു സ്കൾപ്ചർ ആർട്ടിസ്റ്റ് ആണ്, നിങ്ങൾക്കറിയാമോ? അറിയാമെന്ന് ഓഫീസർ ആൻസർ നൽകുമ്പോൾ പൂർണിമ വീണ്ടും ചോദിക്കുന്നു, പ്രതിയുടെ രൂപത്തിലുള്ള സ്കൾപ്ചർ ആണ് വിക്ടിം ഉണ്ടാക്കിയതെന്ന് മുഹമ്മദ് ആണോ നിങ്ങളോട് പറഞ്ഞത്? അതെ എന്ന് ഓഫീസർ മറുപടി നൽകി. അപ്പോൾ പൂർണിമ വീണ്ടും ചോദിക്കുന്നു, ആ കുട്ടിയെ സ്കൾപ്ചർ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് ഓഫീസർ മറുപടി പറയുന്നു.
ഇത് കേട്ട് പൂർണിമ പറയുന്നത് ഇവിടെ മുഹമ്മദ് തന്നെ മയക്കിന്റെ സ്കൾപ്ചർ ഉണ്ടാക്കി അവനെ മാനപൂർവ്വം കുടുക്കിയതാണെന്നാണ് അവൾ വാദിക്കുന്നത്. അത് കഴിഞ്ഞ് ഓഫീസറിനോട് വീണ്ടും ചോദിക്കുന്നു, ആ സ്കൾപ്ചറിന്റെ ഫോട്ടോ കേസ് ഫയലിൽ കാണുന്നില്ലല്ലോ, അതെന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കേസ് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു, അപ്പോൾ ആ ടൈം വരെ ഫയൽ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ലെന്ന് ഓഫീസർ പറയുന്നു. ഇത് കഴിഞ്ഞ് വിസ്തരിക്കാനായി ഇൻസ്പെക്ടറിനെ വിളിക്കുന്നു. ഇൻസ്പെക്ടർ പറയുന്നത് എന്റെ കൈവശം കിട്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നാണ് അയാൾ പറയുന്നത്. അത് കഴിഞ്ഞ് മൈക്കിളിനെ വിസ്തരിക്കുമ്പോൾ അവൻ പറയുന്നത്, ഞാൻ ഈ കേസിൽ തികച്ചും നിരപരാധിയാണ്. കാന്തല്ലൂരിൽ എന്റെ ഒരു ഫ്രണ്ട് അറേഞ്ച് ചെയ്ത പാർട്ടിക്ക് പോകാനായി പിറ്റേ ദിവസം അത് രാവിലെ തന്നെ ഞാൻ അവിടെ നിന്ന് പോയായിരുന്നു. അതനുസരിച്ച് ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ സംഭവം നടന്ന ആ ടൈമിൽ മൈക്കിൾ കാന്തല്ലൂരിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം തമ്മിൽ മാച്ചാകുമ്പോൾ വിജയമോഹന് തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് വിജയമോഹൻ വീട്ടിൽ വന്നിട്ട് സൈബർ സെല്ലിൽ അവൻ അറിയാവുന്ന ഒരാളിനെ വിളിച്ച് മൈക്കിളിന്റെ മൊബൈൽ ലൊക്കേഷൻ വെച്ച് അവൻ ആ ദിവസം എവിടെയൊക്കെ പോയെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുപ്പിക്കുന്നു. അതിനുശേഷം മൈക്കിൾ ഫ്രണ്ട്സുമായി താമസിച്ചിരുന്നെന്ന് പറഞ്ഞ് ആ റിസോർട്ടിൽ പോയി അഹാന CCTV ഫുട്ടേജ് ചോദിക്കുമ്പോൾ അവർ ഫുട്ടേജ് കാണിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് കഴിഞ്ഞ് അഹാന മൈക്കിളും കൂട്ടരും പോയിരുന്ന ഹോട്ടലിൽ പോയി ഫുട്ടേജ് ചോദിക്കുമ്പോൾ ഇവിടെ ക്യാമറയുണ്ട്, പക്ഷേ ഹാർഡ് ഡിസ്ക് പ്രോബ്ലം കാരണം ഫുട്ടേജ് എല്ലാം ഡിലീറ്റ് ആയെന്ന് അവർ പറയുന്നു. ഈ കാര്യം അഹാന വിജയമോഹന് മെസ്സേജ് ചെയ്യുന്നു. ഇതേ ടൈം കോടതി മൈക്കിളിന്റെ ഫ്രണ്ടിനെ വിസ്തരിക്കാനായി കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ആ ഫ്രണ്ട് പറയുന്നത്, ഞങ്ങൾ ഒരുമിച്ചാണ് കാന്തല്ലൂരിൽ പോയിരുന്നത്, പോകുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിരുന്നുവെന്ന് അവൻ പറയുന്നു. അപ്പോൾ അതിനുള്ള എവിഡൻസ് വേണമെന്ന് വിജയമോഹൻ പറയുമ്പോൾ ഉടനെ രാജശേഖരൻ എഴുന്നേറ്റിട്ട് പറയുന്നു, ഹാർഡ് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഉടനെ ആ തെളിവ് കൊണ്ടുവരാമെന്ന് അവൻ മറുപടി നൽകി. ആ ടൈമിൽ അഹാന റെക്കോർഡ് ചെയ്ത ഫുട്ടേജ് വിജയമോഹന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അതനുസരിച്ച് ഈ ഫുട്ടേജ് കോടതിയിൽ പ്ലേ ചെയ്യുമ്പോൾ മൈക്കിളും അവന്റെ ഫ്രണ്ടും ആ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുന്നതായി കാണുന്നു. ഇത് കണ്ട് വിജയമോഹൻ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ സംഭവിച്ചു. എന്നാൽ രാജശേഖരന് വല്ലാത്ത സന്തോഷം തോന്നി, കാരണം അവരായിട്ട് തന്നെ ഒരു തെളിവ് കാണിച്ചില്ലേ. വിജയമോഹൻ ഇത് വല്ലാത്ത അപമാനമായി, അതുകൊണ്ട് തന്നെ അവൻ അഹാനയോട് വയലന്റ് ആകുന്നു, കാരണം വെറുതെ ഇരുന്ന് അവനെ കുത്തിപ്പൊക്കി ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കൊണ്ടുവന്നാക്കിയില്ലേ. അപ്പോൾ അഹാന അവനെ സമാധാനപ്പെടുത്തി വീണ്ടും ആ ഫുട്ടേജ് കാണുന്നു. ഇതിനുശേഷം കാണിക്കുന്നത് വിജയമോഹൻ പോലീസിനെയും കൂട്ടി ആ ഹോട്ടലിൽ ചെന്നിട്ട് മാനേജറിനെ നേരെ ഷൗട്ട് ചെയ്യുന്നു, അതായത് കാശ് വാങ്ങി കള്ളത്തരം കാണിക്കുന്നു. ഇതെല്ലാം കണ്ട് ഭയന്ന മാനേജർ, ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് പറഞ്ഞ് അവൻ സത്യങ്ങൾ തുറന്നു പറയുന്നു. അവർ എന്നെ ഭയപ്പെടുത്തി ചെയ്യിപ്പിച്ചതാ, ഞാൻ കാശൊന്നും വാങ്ങിയിട്ടില്ല, പക്ഷെ അവരെന്നെ ഭീഷണിപ്പെടുത്തി എഡിറ്റ് ചെയ്യിപ്പിക്കുന്നത് അവരറിയാതെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് കോർട്ടിൽ വിജയമോഹൻ ആ മാനേജറിനെ വിസ്തരിക്കുന്നതാണ്. മാനേജർ അപ്പോൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു, എന്നിട്ട് അവൻ എഡിറ്റ് ചെയ്തതെല്ലാം വിജയമോഹൻ കോടതിക്ക് മുമ്പാകെ തെളിയിക്കുന്നു. അതായത് ആ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ കിച്ചണിലിരിക്കുന്ന ഒരു പാത്രം മിററിൽ കൂടി കാണാം, എന്നാൽ മൈക്കിൾ വന്ന് ഫുഡ് കഴിച്ച് പോകുന്നത് വരെ ആ പാത്രം കാണുന്നില്ല. അത് കഴിയുമ്പോൾ പാത്രം അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇത് കണ്ട് രാജശേഖരൻ എഴുന്നേറ്റിട്ട് കോടതിയിൽ തെറ്റായ എവിഡൻസ് നൽകിയതിനെതിരെ വാദിക്കുമ്പോൾ വിജയമോഹൻ പറയുന്നു, എന്റെ കയ്യിൽ മറ്റൊരു എവിഡൻസ് കൂടിയുണ്ട്, അതും കൂടി കണ്ടു നോക്കുമ്പോൾ ഈ രാജശേഖരനാണ് മാനേജറിനെ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നു. ഇത് കണ്ട് രാജശേഖരനെ ഞെട്ടി, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. അപ്പോൾ ജഡ്ജി ഇനി രാജശേഖരനെ വാദിക്കുന്നതിൽ നിന്ന് വിലക്കുന്നു. ഈ സീൻ അവിടെ കട്ടായിട്ട് അടുത്തതായി കാണിക്കുന്നത് അടുത്ത ദിവസം രാജശേഖരന് പകരം വാദിക്കാനെത്തിയിരിക്കുന്നത് പൂർണ്ണമയാണ്, കൂടെ രാജശേഖരനുമുണ്ട്. ഇപ്പോൾ വിസ്തരിക്കാനായി കൊണ്ടുവന്നിരിക്കുന്നത് മൈക്കിളിന്റെ കുറച്ച് ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ അവർ കോടതിയിൽ പറയുന്നത് മൈക്കിൾ അന്നേ ദിവസം തങ്ങളോടൊപ്പം റിസോർട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇതേ സമയം വിജയമോഹൻ കോടതിയോട് അഭ്യർത്ഥിക്കുന്നു മൈക്കിളിന്റെ ഫ്രണ്ട്സിനെ ഓരോരുത്തരെയായി തനിച്ച് വിസ്തരിക്കണമെന്ന്. അതനുസരിച്ച് വിജയമോഹൻ അവർ ഓരോരുത്തരോടും ചോദിക്കുന്നു, അന്ന് മൈക്കിൾ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കളർ ഏത് തരം ഡ്രസ്സാണ്, അവൻ ഓടിച്ചുകൊണ്ടുവന്ന കാർ ഏതാണ്, അതിന്റെ കളർ ഏതാണ്, അങ്ങനെ പല ക്വസ്റ്റ്യൻസും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനെല്ലാം ഫ്രണ്ട്സ് പലതരം ആൻസർ ആണ് നൽകുന്നത്. ഇതോടെ അവർ പറഞ്ഞതെല്ലാം അവിടെ പൊളിയുന്നു. ഇത് കഴിഞ്ഞ് വിജയമോഹൻ വാദിക്കുന്നത് മൈക്കിൾ ഇതിനു മുമ്പും ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ടുണ്ട്, ആ കേസും കോടതി വരെ എത്തിയതാണ്, പക്ഷേ പ്രോപ്പർ എവിഡൻസ് ഇല്ലാത്തതിനാൽ അവിടെയും അവൻ രക്ഷപ്പെട്ടു. ഇപ്പോഴെങ്കിലും ഇവന് ശരിയായ ശിക്ഷ നൽകിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കപ്പെടും. അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് സാറയുടെ വീട്ടിൽ മൈക്കിൾ അഡ്രസ് തിരക്കി വന്ന ടൈമിൽ സാറയുടെ പേരൻസ് കല്യാണത്തിന് പോകുന്ന വിവരം പറയുന്നത് അവൻ കേട്ടിരുന്നു. എന്നിട്ട് അവന്റെ ഫ്രണ്ടിനെ പോയി കല്യാണം വിളിച്ചിട്ട് അതിനുശേഷം അവന്റെ ഡ്രൈവറിനെ വിളിച്ചു വരുത്തി. ഇതിനുശേഷം അവന്റെ മൊബൈലും കാറ് നൽകി ഡ്രൈവറിനോട് അവിടെ നിന്ന് കാർ ഡ്രൈവ് ചെയ്ത് പോകാൻ പറയുന്നു. ഡ്രൈവർ അവൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് DNA പോലും പതിയാത്ത രീതിയിൽ സാറയുടെ വീട്ടിൽ കയറി അവളെ ഡ്രൈപ്പ് ചെയ്തു. അപ്പോൾ മൈക്കിൾ പിടിക്കപ്പെടാതിരിക്കാനായി പ്ലാൻ ചെയ്തിട്ടാണ് ഈ കൃത്യത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കോടതിയിൽ ഇതെല്ലാം വിജയമോഹൻ വളരെ കൃത്യമായി പറയുമ്പോൾ പ്രതിഭാഗം വക്കീൽ അതിനെ എതിർക്കുന്നു. കാരണം കണ്ണു കാണാതെ ഒരു പെൺകുട്ടി ഉണ്ടാക്കിയ ഒരു ശില്പം വെച്ച് അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ വിജയമോഹൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരാളെ സെലക്ട് ചെയ്യുക, അയാളുടെ മുഖത്ത് വിക്ടിം തൊട്ട് നോക്കിയിട്ട് ശില്പമുണ്ടാക്കട്ടെ. ജഡ്ജിയും ഈ ഒരു എക്സ്പെരിമെന്റിന് തയ്യാറാകുന്നു. അങ്ങനെ സാറയുടെ മുന്നിൽ ഈ ഒരു എക്സ്പെരിമെന്റിനായി വന്നിരിക്കുന്നത് രാജശേഖരനാണ്. എന്നാൽ സാറ അവന്റെ മുഖത്ത് തൊട്ട് നോക്കുമ്പോൾ അവൾക്ക് ഫീലാകുന്ന രീതിയിൽ, അതായത് ഇവിടെ റേപ്പ് നടന്നിട്ടില്ല, മറിച്ച് നിന്റെ ഇഷ്ടപ്രകാരം നടന്നതാണ് എന്നിട്ട് അവൾക്ക് ഫീലാകുന്ന രീതിയിൽ സംസാരിച്ചിട്ട് അവളുടെ മൈൻഡ് ഡൈവേർട്ട് ആക്കുന്നു. ഇതിനുശേഷം സാറ ശില്പം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഈ ശില്പം കോടതിയിൽ കൊണ്ടുവരുന്നു. അപ്പോൾ കണ്ണു കാണാത്ത സാറ ഉണ്ടാക്കിയിരിക്കുന്നത് രാജശേഖരന്റെ അതേ രൂപത്തിലുള്ള ശില്പമാണ്.
ഇത് കണ്ടപ്പോൾ കോടതിക്ക് ബോധ്യമായി മൈക്കിൾ ഇവിടെ കുറ്റക്കാരനാണെന്ന്. അതുകൊണ്ട് തന്നെ അവനെ ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിച്ചു. അങ്ങനെ ജഡ്ജ്മെന്റിന് ശേഷം രാജശേഖരനും മകളും വിജയമോഹനെ അഭിനന്ദിക്കുന്നു. അതിനുശേഷം സാറയും ഫാമിലിയും വന്നിട്ട് വിജയമോഹനോട് നന്ദി പറയുകയാണ്. പിന്നീട് വിജയമോഹൻ ഒന്നും പറയാതെ അവിടെ നിന്ന് നടന്നു പോകുന്നു. അപ്പോഴുണ്ട് പുറത്തേക്ക് പോകാനിറങ്ങിയ സാറ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനു മുഖംമൂടി നടക്കണം. അവൾ മുഖംമൂടിയ ഷാൾ അഴിച്ചു മാറ്റിയിട്ട് ധൈര്യത്തോടെ പുറത്തേക്ക് വരുന്നു. അപ്പോഴുണ്ട് ഒരു ക്യാമറമാൻ അവളുടെ വീഡിയോ എടുക്കാൻ ആരംഭിക്കുമ്പോൾ അടുത്തു നിന്ന പെണ്ണ് അവനെ തടഞ്ഞു. നീതി കിട്ടിയ സന്തോഷത്തിൽ ഫാമിലിയോടൊപ്പം മുന്നോട്ട് നടന്നു പോകുന്ന സാറയെ കാണിച്ചുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു.